നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബോംബ് ഭീഷണികൾ ഒരു സ്ഥിരം സംഭവമാണ്. അതിൽ കൂടുതലും വ്യാജമായിരിക്കും. ഒരു ഫോൺ കോൾ വഴിയോ അല്ലെങ്കിൽ ഒരു ഇമെയിൽ സന്ദേശം വഴിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിൽ എഴുതി ലഭിക്കുന്ന ഇത്തരം സന്ദേശങ്ങൾ കാരണം മണിക്കൂറുകളോളമാണ് ജനങ്ങളെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത്. അതുമാത്രമല്ല, ഉണ്ടാകുന്ന നഷ്ടങ്ങളോ? ഇപ്പോഴിതാ രാജ്യതലസ്ഥാനത്തെ 40 സ്കൂളുകൾക്ക് നേരെ വീണ്ടും ബോംബ് ഭീഷണി. ആർകെപുരത്തെ ഡൽഹി പബ്ലിക് സ്കൂൾ, പശ്ചിമ ബിഹാറിലെ ജി ഡി ഗോയഗ സ്കൂൾ എന്നിവയുൾപ്പെടെയുള്ള സ്കൂളുകൾക്കാണ് ഇന്ന് പുലർച്ചെ ബോംബ് ഭീഷണി ലഭിച്ചിരിക്കുന്നത്. പുലർച്ചെ ഇമെയിലൂടെയാണ് ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ സ്കൂൾ അധികൃതർക്ക് ലഭിച്ചതെന്നാണ് വിവരം. ആർകെപുരയിലെ ഡൽഹി പബ്ലിക് സ്കൂളിനും പശ്ചിമ ബിഹാറിലെ ജി ഡി ഗോയങ്ക സ്കൂളിനുമാണ് ബോംബ് ഭീഷണി ലഭിച്ചത്. സ്കൂളിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോംബുകൾ വെച്ചിട്ടുള്ളതായി ഭീഷണി സന്ദേശത്തിൽ പറയുന്നു. ബോംബ് നിർവീര്യമാക്കാൻ $30,000 ആവശ്യപ്പെട്ടതായി ഡൽഹി പോലീസ് പറഞ്ഞു. സ്കൂളുകളിലേക്ക് എത്തിയ വിദ്യാർത്ഥികളെ തിരികെ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. നിലവിൽ പോലീസും അഗ്നിരക്ഷാസേനയും സ്കൂളുകളിൽ പരിശോധന നടത്തി വരികയാണ്. പുലർച്ചെ 6:15 ആദ്യ സന്ദേശം ലഭിച്ചത്. ഈ സമയം കുട്ടികൾ പലരും സ്കൂളുകളിൽ എത്തിയിരുന്നു. ജീവനക്കാരും ഉണ്ടായിരുന്നു. ഇവരെ എല്ലാം മടക്കി അയച്ചു. ജി ഡി ഗോയങ്ക സ്കൂളിലാണ് ആദ്യ സന്ദേശം ലഭിച്ചത്. തുടർന്ന് ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. തുടർന്ന് 7:06 ഡൽഹി പബ്ലിക് സ്കൂളിൽ ഭീഷണി സന്ദേശം ലഭിച്ചത്. ഇവരും അഗ്നിരക്ഷാസേനയെ വിളിച്ചു. സ്ഥലത്ത് പോലീസ്, അഗ്നിരക്ഷാസേന, ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് എന്നിവർ പരിശോധന നടത്തിയെങ്കിലും സംശയാസ്പദമായി ഒന്നും തന്നെ അവിടെ നിന്ന് കണ്ടെത്താനായിട്ടില്ല. ചുരുങ്ങിയ കാലത്തിനിടെ ഡൽഹിയിൽ 40 സ്കൂളുകളിലാണ് ബോംബ് ഭീഷണി ഇത്തരത്തിൽ ലഭിച്ചിരിക്കുന്നത്. രോഹിണി മേഖലയിലെ പ്രശാന്ത് വിഹാറിൽ ഒക്ടോബർ മാസത്തിൽ സ്കൂളിനോട് ചേർന്ന് ഒരു സ്ഫോടനമുണ്ടായിരുന്നു. സ്കൂളിന്റെ മതിലിനും തൊട്ടടുത്തുള്ള കടകൾക്കും വാഹനങ്ങൾക്കും ഇതിൽ കേടുപാടുണ്ടായി. പിറ്റേന്ന് ഒക്ടോബർ 21 എല്ലാ CRPF സ്കൂളുകളിലേക്കും ഇമെയിലായി ബോംബ് ഭീഷണി വന്നിരുന്നു. എന്നാൽ അന്വേഷണത്തിൽ ഇത് വ്യാജമാണെന്ന് തെളിഞ്ഞു. നേരത്തെ ഒക്ടോബറിൽ ദില്ലിയിലെ പ്രശാന്ത് വിഹറിലെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് സ്കൂളിന് പുറത്ത് സ്ഫോടനം റിപ്പോർട്ട് ചെയ്തിരുന്നു. PVR സിനിമാ തിയേറ്ററിന് സമീപമാണ് സ്ഫോടനമുണ്ടായത്. ഒക്ടോബർ 20 CRPF സ്കൂളിന് സമീപം സ്ഫോടനം നടന്നിരുന്നു. 2 സ്ഫോടക വസ്തുക്കളും സ്ഥാപിച്ചത് മതിലിനോട് ചേർന്നാണ്. CRPF സ്കൂളിന് സമീപമുണ്ടായ സ്ഫോടനത്തിൽ മതിൽ തകർന്നെങ്കിലും ആളപായമുണ്ടായിരുന്നില്ല. പക്ഷേ സമീപത്തുള്ള കടകൾക്കും മറ്റും വാഹനങ്ങൾക്കും നാശനഷ്ടം സംഭവിച്ചിരുന്നു. രാജ്യത്തെ വിവിധ CRPF സ്കൂളുകൾക്ക് നേരെ ഭീഷണി സന്ദേശം എത്തി 2 ശേഷമാണ് വീണ്ടും സമാന സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡൽഹിയിലെ 2 സ്കൂളുകൾക്ക് നേരെയും ഹൈദരാബാദിലെ 1 സ്കൂളിന് നേരെയും അന്ന് ഭീഷണി സന്ദേശം എത്തിയിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ വിമാനങ്ങൾക്ക് നേരെയായിരുന്നു ഇത്തരത്തിൽ ഭീഷണി സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നത്. അതുവഴി വിമാന കമ്പനികൾക്ക് ലക്ഷങ്ങളായിരുന്നു നഷ്ടം സംഭവിച്ചത്. എന്നാൽ അതെല്ലാം കൂടുതലും വ്യാജമായിരുന്നു. ഇത്തരത്തിൽ വ്യാജ സന്ദേശങ്ങൾ വരുമ്പോൾ അതിനെതിരെ വലിയ ജാഗ്രതയാണ് പുലർത്തിയിരുന്നത്. എന്നിരുന്നാലും വീണ്ടും വീണ്ടും ഇത്തരത്തിൽ പല കോണുകളിൽ നിന്നും ഇത്തരത്തിലുള്ള വ്യാജ സന്ദേശങ്ങൾ ഭീഷണി മുഴക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.